നാരങ്ങ ആവി കയറ്റി കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റി വയ്ക്കുക. ഉലുവ വറുത്ത് ഇതിൻ്റെ കൂടെ കുറച്ച് കടുകും കൂടി ഇട്ട് ഈ രീതിയിൽ പൊടിച്ചെടുക്കുക. പിന്നെ ഒരു ചീനച്ചട്ടി വയ്ക്കുക. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും പൊട്ടി ശരിയാവുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കും. എനിക്ക് ഈ നാരങ്ങാച്ചാറിടാൻ എൻ്റെ ഹസ്ബൻഡാട്ടോ പറഞ്ഞു തന്നത്. ഞാൻ ഒരു പ്രാവശ്യം ഇട്ടു, അത് സക്സസ്ഫുള്ളായി. അപ്പോൾ പിന്നെ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കളർ മാറുന്നതോടെ വരെ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ, ഈ വെളുത്തുള്ളിയും ഇഞ്ചി. പിന്നെ നമ്മൾ ഈ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ 5 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കും. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിട്ട് കൊടുത്ത് നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം മാറുന്നോളം വരെ മിക്സ് ചെയ്യണം. ഞാനിത് പറഞ്ഞില്ലേ, ഈ അച്ചാർ ഇട്ടതിന് ശേഷം അടിപൊളി ആയതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മുളക് പൊടി എല്ലായിടത്തും മിക്സ് ആവുന്നോടം വരെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. പിന്നെ കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കുക. ബിക്കോസ് ഇതിന് ഉപ്പ് കുറച്ച് അധികം ഇട്ടാലേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ അതൊന്ന് സെറ്റ് ആവത്തുള്ളൂ. പിന്നെ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചേക്കുന്ന ഉലുവയും കടുകും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ പിന്നെയും മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് പുറത്തേക്ക് മാറ്റി വയ്ക്കും. അതായത് അടുപ്പിൽ നിന്ന് പുറത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം കുറച്ചധികം വിനാഗിരി ഒഴിക്കും. പിന്നെയും മിക്സ് ചെയ്യും. ആവശ്യത്തിന് ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കും. ഇതിന് ശേഷം കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്യണം കേട്ടോ, അത് മറക്കല്ലേ. അതും കൂടി ഇട്ട് മിക്സ് ചെയ്താൽ അടിപൊളി നാരങ്ങ അച്ചാർ റെഡി.